ഇതൊരു സ്കോഡ ഒക്ടാവിയ കാറാണ്. ഇതിൻ്റെ ഹെഡ്ലൈറ്റിൽ കോമൺ ആയിട്ട് നമുക്കിവിടെ വരുന്ന 2 കംപ്ലയിൻറ്റുകളാണ്. ഇതിൻ്റെ DRL ഒരു ലൈൻ പോലുള്ള ഒരു DRLാണ് വരിക. അത് കോമൺ ആയിട്ട് കംപ്ലയിൻ്റ് ആവാറുണ്ട്. ഓറഞ്ച് ഷെയ്ഡിലേക്ക് വരും. അതുപോലെ തന്നെ പ്രൊജക്ടിൻ്റെ ലൈറ്റ് ഔട്ട്പുട്ടും വളരെ മോശമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഒരു ഓസ്റാമിൻ്റെ LED CBI Pro എന്ന് പറയുന്ന പ്രൊജക്ടറും അതുപോലെ തന്നെ താഴെയുള്ള DRL നമ്മളൊന്ന് മാറ്റി, അതായത് DRLും അതിൻ്റെ കൂടെ ഇൻഡിക്കേറ്ററും കൂടെ കൂടിയിട്ടുള്ള ഒരു യൂണിറ്റാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മുമ്പ് ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ പെർഫെക്ഷൻ ആയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കമ്പനി DRL വരുന്ന ലൈനിൽ തന്നെയാണ് ഇതിൻ്റെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വാഹനത്തിൻ്റെ അകത്ത് നിന്ന് ഇതിൻ്റെ DRL ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനായിട്ടും എല്ലാം സാധിക്കും. അതുപോലെ ഇതിൻ്റെ പെർഫോമൻസ് എല്ലാം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നമ്മൾ ഹെഡ്ലൈറ്റ് ഇതിൻ്റെ കൂടെ തന്നെ റീസ്റ്റോറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വന്നിരുന്നതിനേക്കാളും നല്ല രീതിയിലുള്ള ഒരു അപ്പിയറൻസിലാണെന്നുണ്ടെങ്കിലും പെർഫോമൻസിലാണെങ്കിലും നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്.